നമസ്കാരം, ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. തെലങ്കാനയിൽ വനിതാ മൃഗഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കത്തിച്ച കേസിൽ രാജ്യവ്യാപകമായ പ്രതിഷേധം പടരുന്നതിനിടെ രാജ്യത്തെ ഞെട്ടിച്ച് മറ്റൊരു വാർത്ത കൂടി. ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ കഴിഞ്ഞ വർഷം കൂട്ട ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടിയെ സംഘം ചേർന്ന് ജീവനോടെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമം. 2018 പെൺകുട്ടിയെ കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയ അതേ സംഘം തന്നെയാണ് വീണ്ടും പെൺകുട്ടിയെ ആക്രമിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. റായ്ബറയിലേക്ക് പോകാനായി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയായിരുന്ന പെൺകുട്ടിയെ സംഘം ചേർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു. തടഞ്ഞ ശേഷം പെൺകുട്ടിയുടെ തലയിൽ ഇവർ ശക്തിയായി അടിക്കുകയും കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിനുശേഷം ദേഹത്ത് പെട്രോൾ ഒഴിക്കുകയും തീ കൊളുത്തുകയും ചെയ്തു. അധികം താമസിക്കാതെ തന്നെ സംഭവസ്ഥലത്ത് എത്തിയ പോലീസ് പെൺകുട്ടിയെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. 6 പേരടങ്ങുന്ന സംഘമാണ് 23 വയസ്സുള്ള പെൺകുട്ടിയെ തീ കൊളുത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ പെൺകുട്ടി ലക്നൌവിലെ ട്രോമ സെന്ററിൽ ചികിത്സയിലാണ്. ശരീരത്തിൽ 90% പൊള്ളലേറ്റ പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം ലഭിക്കുന്നത്. 6 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധം ആരംഭിച്ചു. തന്റെ ജീവന് നേരത്തെ ഭീഷണിയുണ്ടെന്ന് നേരത്തെ തന്നെ പെൺകുട്ടി പോലീസിനോട് പരാതിപ്പെട്ടിരുന്നു. 3 മാസത്തിലാണ് പെൺകുട്ടി പോലീസിന് പരാതി നൽകിയത്. ഹൈദരാബാദിൽ ലേഡി വെറ്റിനറി ഡോക്ടറെ പീഡിപ്പിച്ച് കൊന്ന ശേഷം തീ കൊളുത്തിയ സംഭവം നടന്ന് 1 ആഴ്ച പിന്നിടുമ്പോഴാണ് സാമാന്യ രീതിയിൽ ഈ പെൺകുട്ടിയും ആക്രമിക്കപ്പെടുന്നത്.